Friends, this route is dangerous. This route seems to be a little bit dangerous. കാരണം ഇവിടെ പല സ്ഥലത്തും എന്താ പറയുക ആനപ്പിണ്ടി കാണുന്നുണ്ട്. We could see a lot of elephant dungs on the way. Here lies some elephant dungs and we could see there also. സത്യം പറഞ്ഞാൽ ചെറിയൊരു പേടിയുണ്ട് ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകാൻ. കാരണം ഏത് സമയത്തും കാട്ടാനകളുടെ ഒരു ആക്രമണം പ്രതീക്ഷിക്കാം. We are really a little bit frightened. At any moment we can expect an attack by wild elephants. Hi friends, welcome to class on touch Learn English from Nature. I am Muneer Mannarkkad. Friends, today we are going for a trekking. ഇന്ന് ഞങ്ങളൊന്ന് ഒരു നടത്തം ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഇംഗ്ലീഷ് ലേണിംഗ് നടത്തത്തിനിടയിലാണ്. അപ്പോൾ ആക്ച്വലി വി ആർ ഗോയിങ് ഫോർ എ ട്രക്കിംഗ് ത്രൂ ദി പ്ലാന്റേഷൻ എസ്റ്റേറ്റ് ഓഫ് പ്ലാന്റേഷൻ കോർപ്പറേഷൻ ഹിയർ ഇൻ കരിമ്പൻകുന്ന്. അപ്പോൾ ഞങ്ങളിവിടെ ഞാനിപ്പോൾ നിൽക്കുന്നത് കരിമ്പൻകുന്ന് ഭാഗത്തുള്ള പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ കശുവണ്ടി തോട്ടത്തിൻ്റെ അവരുടെ ഓഫീസിൻ്റെ അടുത്താണ്. അപ്പോൾ അതിലൂടെ കുറച്ച് കയറിയിട്ട് നേരെ ഒരു വഴിയുണ്ട്, ഒരു ഓഫ് റോഡാണ്. അതിലൂടെ നേരെ പോയിട്ട് പിന്നെ മെഴുകുമ്പാറ എത്താനുള്ള പരിപാടിയാണ്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള ചില നല്ല കാഴ്ചകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കാണുകയും അതിനോടൊപ്പം എന്തെങ്കിലുമൊക്കെ ഇംഗ്ലീഷിൽ ചെറുതായിട്ട് പഠിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? അപ്പോൾ നമ്മൾ നടത്തം ആരംഭിക്കുകയാണ്. ഒരല്പം നടന്നപ്പോൾ കണ്ട ഒരു ചെറിയൊരു അരുവിയാണിത്. ഇത് ക്രോസ് ചെയ്ത് വരുന്ന കുട്ടികളാണ് ഇന്ന് എൻ്റെ കൂടെ നടക്കാൻ വരുന്നത്. ആകാശും അനുരാഗും വിശാഖും. Now we have entered into the cashew estate of the plantation corporation. ഒരു കശുവണ്ടി തോട്ടാണിത്. ഇത് കണ്ടില്ലേ, നല്ല തെളിഞ്ഞ വെള്ളം ഒഴുകുന്ന ഒരു കുഞ്ഞരുവി. A small stream with crystal clear water. നമ്മളിപ്പോൾ പ്രവേശിച്ചിട്ടുള്ള ഈ കശുവണ്ടി തോട്ടവും അതുപോലെ അട്ടപ്പാടി പോകുമ്പോൾ ആനമൂളി ചെക്ക് പോസ്റ്റ് കഴിഞ്ഞതും കാണുന്ന ആ ചുരം തുടങ്ങുന്ന ഭാഗത്ത് കാണുന്ന കശുവണ്ടി തോട്ടമൊക്കെ ഈ പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ മണ്ണാർക്കാട് എസ്റ്റേറ്റിൻ്റെ കീഴിൽ വരുന്നതാണെന്ന് തോന്നുന്നു. On the way we could see 2 fish ponds in the estate. 2 മീൻകുളങ്ങൾ പോകുന്ന വഴിക്ക് ഈ എസ്റ്റേറ്റിൽ കാണാൻ പറ്റി. വിളവെടുപ്പൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ കാലിയായി കിടക്കുകയാണ്. Now they are empty after the harvesting. മെഴുകുമ്പാറ മലയിൽ നിന്നും കളകളമൊഴുകി വരുന്നൊരു കുഞ്ഞരുവിയാണിത്. ഇറ്റ്സ് എ സ്മോൾ സ്ട്രീം ദാറ്റ് ഫ്ലോസ് ഡൗൺ ഫ്രം ദി മെഴുകുമ്പാറ ഹിൽസ്. അങ്ങനെ ഈ കുഞ്ഞരുവിക്കരയിൽ ഏകദേശം ഒരു 10 മിനിറ്റോളം നേരം സമയം ചെലവഴിച്ചതിന് ശേഷം നമ്മൾ യാത്ര തുടരുകയാണ്. വി ആർ റിസ്യൂമിങ് അവർ ജേർണി ആഫ്റ്റർ സ്പെൻഡിങ് 10 minutes അറ്റ് ദ ബാങ്ക് ഓഫ് ദ സ്ട്രീം. ടുഡേ ഈസ് റിയലി എ ലവ്ലി ഡേ, isn't it? പ്ലാന്റേഷൻ ഓഫീസ് കഴിഞ്ഞ് ഏകദേശം ഒരു 1/2 കിലോമീറ്റർ മുന്നോട്ട് വന്ന് നമ്മളിപ്പോൾ ഒരു ഉയർന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. പാസിംഗ് ബൈ ദി പ്ലാന്റേഷൻ ഓഫീസ് വി ഹാവ് പ്രൊസീഡഡ് ഫോർ 1/2 കിലോമീറ്റർ ആൻഡ് റീച്ച്ഡ് ഓൺ ആൻ എലിവേറ്റഡ് ഏരിയ. ഫ്രം ഹിയർ വി ഗെറ്റ് എ പാനോറമിക് വ്യൂ ഓഫ് ദി തത്തേങ്ങലം ഹിൽസ് ആൻഡ് മൗണ്ടൻസ്. Friends, this route seems to be a little bit dangerous because we could see some elephant dungs on the way. We have spotted a lot of elephant dungs on the way and it seems to be very fresh. So the presence of wild elephants can be expected in this area. So
I don't know whether it is safe or not to walk along this way. So we are thinking of going back and take another route. Akash, are you afraid of walking through this route? No. You have no fear? Pedilla? Yeah, okay. So you are my guide. See, in every 10 meters you can see elephant dung. Here also you can see. See, you can see here also. See, this seems to be elephant crossing area. They have crushed the grasses and bushes here. So we are very sure that this is an elephant crossing area. Akash, do you actually know this way? No, this is not that way. This is not that way. No. Then which is the way? Which is the way to mezhukumpara? From the plantation office, right side. Oh, we have seen a right turn from the plantation office. We have to go through that way. Yeah. Okay, then it's better go back. Go back. Shall we go back? Come. അങ്ങനെ കാട്ടാനകളുടെ ആനപ്പിണ്ടി കണ്ട് പേടിച്ച് നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇനി ഈ വഴി ശരിയാവില്ല. അപ്പോൾ ഇനി വേറെ വഴിയിലൂടെ പോവാം. Since we are really frightened of the presence of wild elephants, we are going back. Let's take another route to reach mezhukumpara. സംഭവം ഇതല്ലേ ഈ പിന്നെ പറങ്കിമാവിൻ്റെയും റബ്ബറിൻ്റെയൊക്കെ തണലുള്ളതുകൊണ്ടേ നടക്കാൻ വലിയ കുഴപ്പമില്ല അല്ലേ? മോർണിംഗ് വാക്കിന് പണ്ട് പോയിരുന്നു, ഇപ്പോൾ പോകാറില്ല. ഒരു 2 വർഷമായിട്ട് ഇപ്പോൾ രാവിലെ സൈക്ലിംഗ് ആണ് ഞാനും ആകാശമൊക്കെ. I used to go for morning walk. I used to walk in the morning, but not now. അതായത് ഈ യൂസ്ഡ് ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പണ്ട് ഉണ്ടായിരുന്നൊരു ശീലം പറയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രയോഗമാണ്. ഐ യൂസ്ഡ് ടു വാക്ക്. ഞാൻ നടക്കാറുണ്ടായിരുന്നു. അതിനർത്ഥം ഞാനിപ്പോൾ നടക്കാറില്ല എന്നൊരു അർത്ഥം കൂടെ അതിൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പണ്ടുണ്ടായിരുന്നൊരു ശീലം പറയാൻ യൂസ്ഡ് ടു വെച്ച് പറഞ്ഞാൽ മതി. ഉദാഹരണത്തിന് പണ്ട് ഞാൻ പുഴയിൽ നീന്താറുണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ലയെന്ന് വിചാരിക്കാം. അപ്പോൾ ഐ യൂസ്ഡ് ടു സ്വിം ഇൻ ദ റിവർ. പണ്ട് ഞാൻ നടക്കാറുണ്ടായിരുന്നു. ഐ യൂസ് ടു വാക്ക് എന്ന് പറയാം. ആകാശ്, ക്യാൻ യു ടോക്ക് അബൌട്ട് വൺ ഓഫ് യുവർ പാസ്റ്റ് ഹാബിറ്റ്? യൂസ് ടു പ്ലേ ഫുട്ബോൾ. ഓക്കെ, പണ്ട് പതിവായി ഫുട്ബോൾ കളിക്കാറുണ്ടായിരുന്നു അല്ലേ? ഓക്കെ, ദെൻ വൈ ഡോണ്ട് യു പ്ലേ നൗ എ ഡേയ്സ്? കൊറോണ ആയതുകൊണ്ട്. ഓക്കെ, ഇറ്റ്സ് നോട്ട് പെർമിറ്റഡ്. Because of corona, we are not permitted to gather, അല്ലേ? ആൾക്കൂട്ടം ഇപ്പോൾ അനുവദനീയമല്ലാത്തതുകൊണ്ട് you are not playing. But you used to play. Okay, that's fine. അപ്പോൾ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ലാംഗ്വേജ് യൂസേജ് എന്താണ്? പണ്ടത്തെ നമ്മുടെ ഒരു ശീലം അല്ലെങ്കിൽ പണ്ട് നമ്മൾ ചെയ്യാറുണ്ടായിരുന്നൊരു കാര്യം പറയാൻ എങ്ങനെയാണ്? യൂസ്ഡ് ടു പ്ലസ് V1 ചേർത്ത് പറയുക, വെർബ് 1 ചേർത്ത് പറയുക. ഫോർ എക്സാമ്പിൾ, ഹീ യൂസ്ഡ് ടു സ്മോക്ക്. അവൻ പുക വലിക്കാറുണ്ടായിരുന്നു എന്ന് വെച്ചാൽ അവൻ ഇപ്പോൾ ആ ശീലമല്ല, ആ ശീലം നിർത്തിയിട്ടുണ്ട്. വേറെ എക്സാമ്പിൾ, ഐ യൂസ്ഡ് ടു റീഡ് ന്യൂസ് പേപ്പർ. ഞാൻ ന്യൂസ് പേപ്പർ വായിക്കാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ പണ്ട് അങ്ങനെ ഒരു ശീലം ഉണ്ടായിരുന്നു, ഇപ്പോൾ വായിക്കാറില്ല. ഐ യൂസ്ഡ് ടു റീഡ് ന്യൂസ് പേപ്പർ. ഓക്കെ, അത് നോക്ക്, ഇന്ന് സംഭവം കള്ളിച്ചെടി അല്ലേ ഇത്? യെസ്, കള്ളിച്ചെടിയുടെ കൂട്ടം. കള്ളിച്ചെടിയുടെ കൂട്ടത്തിന് എന്താ പറയുന്നത് അറിയോ? ക്ലംസ് ഓഫ് കാക്ടസ്. ക്ലംസ് ഓഫ് കാക്ടസ്. കാക്ടസ് ആണിത്, ക്ലംസ് ഓഫ് കാക്ടസ്, കള്ളിച്ചെടിയുടെ കൂട്ടം. അത്യാവശ്യം ഒരു എത്ര ഹൈറ്റ് ഉണ്ടാവും ഇത്? 10 അടിയുടെ മുകളിൽ, മോർ ദാൻ 10. സീ എ ലോട്ട് ഓഫ് ബട്ടർഫ്ലൈസ്. ഓക്കെ അല്ലേ? But in camera it's not seen actually. Yes, it may rain. മഴ പെയ്യാൻ സാധ്യതയുണ്ട്. ഇറ്റ്സ് ക്ലൗഡി. ഇറ്റ് മേ റെയിൻ. നമ്മളെ അതുപോലെ നമുക്ക് ഒരു സാധ്യത പറയാൻ ഉപയോഗിക്കുന്ന സംഭവമാണ് മേ. അനു, മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്ന് എങ്ങനെ പറയാൻ അറിയോ? ഇറ്റ് മേ റെയിൻ. ഓക്കെ, അപ്പോൾ സാധ്യതകൾ പറയാൻ നമ്മൾ മേ ചേർത്തിട്ട് കാര്യം പറഞ്ഞാൽ മതി. ഇറ്റ് മേ റെയിൻ. ഇറ്റ് ഈസ് ലൈക്ലി ടു റെയിൻ എന്നും പറയാം. സോ മേ ഈസ് യൂസ്ഡ് ടു സേ പോസിബിലിറ്റീസ്. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും സാധ്യതകൾ, പോസിബിലിറ്റീസൊക്കെ പറയണമെങ്കിൽ മേ അല്ലെങ്കിൽ മൈറ്റ് ചേർത്തിട്ട് പറഞ്ഞാൽ മതി അല്ലേ? ഫോർ എക്സാമ്പിൾ, ഇറ്റ്സ് മേ റെയിൻ, മഴ പെയ്യാൻ സാധ്യതയുണ്ട്.
ഇതെവിടെ ഈ വഴിയിൽ കണ്ടില്ലേ, നിറച്ച് ചെളിയാണ്. സൂക്ഷിച്ച് നടന്നിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കും? വഴിക്ക് വീഴാൻ സാധ്യതയുണ്ട്. ഒരു സാധ്യത അവിടെ ഉണ്ട് അല്ലേ? അപ്പോൾ നമുക്കിങ്ങനെ പറയാം, വാക്ക് കെയർഫുള്ളി, യു മേ സ്ലിപ്പ് ആൻഡ് ഫോൾ. നീ സൂക്ഷിച്ച് നടന്നോ, അല്ലെങ്കിൽ നീ വഴിക്ക് വീഴാൻ സാധ്യതയുണ്ട് അല്ലേ? അപ്പോൾ സാധ്യത പറയാൻ മേ ചേർത്ത് പറഞ്ഞാൽ മതി. അവൻ ഇന്ന് വരാൻ സാധ്യതയുണ്ട്. എങ്ങനെ പറയാം? ഹീ മേ കം ടുഡേ. അവൻ ഇന്ന് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയാണ് സാധ്യതകൾ പറയുക. മേ അല്ലെങ്കിൽ മൈറ്റ് വെച്ചിട്ട് പറഞ്ഞാൽ മതി. ഓക്കെ. Oh, what's it? Is it a poultry farm? Is it your poultry farm? You had told me that you have Sir, mine. your father has a poultry farm somewhere here. Not mine. It's not yours. My relatives. Your relatives? Okay. But see, it's empty now, right? കോഴികളൊന്നും ഇല്ല അല്ലേ? അതെന്തത്? പിടിച്ചു പോയിട്ടുണ്ട്. കോഴികളെ പിടിച്ചു കൊണ്ടുപോയി അല്ലേ? ഓക്കെ. It's a big poultry farm. Somebody is there, maybe a laborer. Akash, what's that? Charcoal അല്ലേ ഇത്? അതെ അതെ. കരി? What's it used for? കുഞ്ഞുങ്ങൾ വരുമ്പോഴേ ഇത് റൗണ്ട് വെച്ചിട്ട് ബ്രൂഡിങ് കൊടുക്കുമായിരിക്കും, ചൂട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓ. അപ്പോൾ ഇത് ടിന്നിലിട്ടിട്ട് കത്തിക്കുക. എവിടെ? നമ്മൾ അൽഫാം ഉണ്ടാക്കുമ്പോൾ കനലുണ്ടാക്കി, അതുപോലെ കനലാക്കിയിട്ട് അങ്ങനെ കുറച്ച് കൂടുതൽ ഇട്ട് വെക്കും. അത് ശരി. കറണ്ടും ഇല്ലാണ്ട് ചിലവില്ല. കറണ്ട് യൂസ് കുറച്ചാൻ വേണ്ടിയിട്ടുള്ള സാധനം. ഓക്കെ ഓക്കെ ഓക്കെ. So instead of providing electric light, like bulb ഉപയോഗിച്ചിട്ട് അതിന് പകരം അല്ലേ? ഓക്കെ, that's fine. Look over there. You can see a rock on the top of the hill. It's called Puchapara. I don't know how did it get the name Puchapara. Does it have any shape of a cat? ഒരു പൂച്ചയുടെ രൂപമുണ്ടോ ഈ പാറയ്ക്ക്? എനിക്ക് കണ്ടിട്ട് അങ്ങനെയൊന്നും തോന്നുന്നില്ല. എന്തോ ആയിക്കോട്ടെ. എനിവേ, ഇറ്റ്സ് കോൾഡ് പൂച്ചപ്പാറ. അനുരാഗ്, as you said, it may rain. നീ പറഞ്ഞ പോലെ മഴ പെയ്യാൻ സാധ്യതയുണ്ട്. ചാറി തുടങ്ങിയില്ലേ? ഓ, it has started drizzling. You can use my umbrella.